ഇതിനകത്ത് ഇത് കണ്ടോ 3 മുട്ട ഇരിപ്പുണ്ട്. 3 മുട്ടയുണ്ട്. 3 മുട്ട ഇടുകൊള്ളായിരിക്കാം, എത്ര മുട്ട ഇടുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഉപ്പൻ്റെ മുട്ടയാണ്. 3 മുട്ടയുണ്ടെന്ന്. കോഴിമുട്ടയുടെ അത്ര ഒന്നുമില്ല. ഒരു കാടമുട്ട കഴിഞ്ഞ് ഇച്ചിരി കൂടെ ഒക്കെ വലിപ്പമുണ്ട്, അതേ ഉള്ളൂ. ഇതിനകത്ത് നീലക്കൊടിവേലി ഉണ്ടോയെന്നും അറിയില്ല. പക്ഷേ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിനകത്ത് തെങ്ങിൻ്റെ ഓലയുണ്ട്, പിന്നെ മാവലയാണെന്ന് തോന്നുന്നു. അതിൻ്റെ അടിയിൽ വിരിച്ചിട്ടുണ്ട്. അതിലാണ് ഇത് മുട്ട എടുത്ത് വെച്ചേക്കുന്നത്. മാവല പോലെ ഇരിക്കുന്നു. പിന്നെ കുറച്ച് കരിയിലകളൊക്കെ ഉണ്ട്, എന്തോ റബ്ബറിൻ്റെ അങ്ങനെ എന്തൊക്കെ കുറച്ച് കരിയിലൊക്കെ ഉണ്ട്. പിന്നെ മുഴുവൻ വള്ളികളാണ്, ഈ എന്തോ കാട്ടുവള്ളികൾ, ഉണക്കവള്ളികളൊക്കെ എടുത്തിട്ട് ചുറ്റിയിട്ട് ആണ് ഈ കൂട് അത് നിർമ്മിച്ച് വെച്ചേക്കുന്നത്. ഇപ്പോൾ പക്ഷി പുറത്ത് പോയിരിക്കുകയാണ്, പക്ഷി ഇവിടെ ഇല്ല. ആ നേരം നോക്കി നമ്മൾ പെട്ടെന്ന് അതിൻ്റെ ഒരു വീഡിയോ എടുക്കുകയാണ്. ഇനിയിപ്പോൾ വിരിഞ്ഞതിന് കുഞ്ഞുങ്ങളെ കിട്ടുമോ അറിയാൻ കൂടാ, കാരണം മറ്റു പക്ഷികളൊക്കെ ശല്യം ചെയ്യുമായിരിക്കും. അതുപോലെ അത്ര അങ്ങോട്ട് ഒളിച്ചൊന്നും അല്ല ഇപ്രാവശ്യം അങ്ങനെ വെച്ചേക്കുന്നത്, എന്താണെന്നറിയില്ല. സാധാരണ ഇതിൻ്റെ കൂട് ആദ്യമായിട്ടാണ്, ഇത്രയും കാലത്തിനിടെ ആദ്യമായിട്ടാണ് ഉപ്പൻ പക്ഷിയുടെ കൂട് കാണുന്നത്. ഇതിനകത്ത് കൂടുതലായിട്ടും തെങ്ങോലയൊക്കെയാണ്, വേറെ ഒന്നും കാണുന്നില്ല. തെങ്ങോലയും മറ്റെന്തോ ഉണക്കവള്ളികളോ എന്ത് വള്ളിയാണെന്നൊരു ബന്ധമില്ല. ഇനി അത് വല്ലതും ആണോ നീലക്കൊടിവേലിയെന്ന് അറിയില്ല. എന്തോ അതിവിശിഷ്ടമായ ഒരു സസ്യമാണെന്നാണ് പറയുന്നത് നീലക്കൊടിവേലി. മരുന്നായിട്ടോ മറ്റോ ഒക്കെ ഉപയോഗിക്കുന്ന എന്തോ അത്ഭുത സിദ്ധികളുള്ള ഒരു വള്ളിയാണ് നീലക്കൊടിവേലി എന്നാണ് പറയുന്നത്. ഉപ്പൻ്റെ കൂട്ടിൽ കാണുമെന്ന് പറയുന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉപ്പൻ്റെ കൂട് കാണുകയാണ്. മുട്ടയും കണ്ടു കേട്ടോ. കൂട് മാത്രമല്ല, അതിനകത്ത് മുട്ടയും കണ്ടു. 3 മുട്ടയുണ്ട് കേട്ടോ. 3 മുട്ട ഇരിക്കുന്നത്. ഇത് വിരിഞ്ഞിൻ്റെ കുഞ്ഞിനെ വല്ലതും അങ്ങനെ കാണാൻ പറ്റുകയാണ്, അതിൻ്റെ വീഡിയോ പുറകെ വിടാം കേട്ടോ. ഇപ്പം നമുക്ക് കൂട് മാത്രമേ ഉള്ളൂ. ഉപ്പൻ പുറത്തോട്ട് എവിടെയോ പോയിരിക്കുക. അപ്പോൾ ഇതാണ് ഉപ്പൻ്റെ വിശേഷം. ഇത്രയൊക്കെ ഉള്ളൊരു ഉപ്പൻ്റെ കൂട്.